എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും ട്രെയിൻ യാത്ര ചെയ്യുന്നവരായിരിക്കാം. അങ്ങനെ ട്രെയിൻ യാത്ര ചെയ്യുന്ന കൂട്ടുകാർക്ക് വളരെ അധികം പ്രയോജനപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ്റെ പേര് വേർ ഈസ് മൈ ട്രെയിൻ എന്നാണ്. ഇത് പ്ലേ സ്റ്റോറിൽ സൗജന്യമായിട്ട് ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. അല്ല എങ്കിൽ ഞാൻ ഈ ഡിസ്ക്രിപ്ഷന് താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടും നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ ആപ്ലിക്കേഷന് പ്ലേ സ്റ്റോറിൽ 4.6 റേറ്റിംഗ് ഉള്ള നല്ല ഒരു ആപ്ലിക്കേഷനാണ്. ഇത് 9.5 MB മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഉപയോഗിക്കാൻ ഭാഷ ലാംഗ്വേജ് പല ഐറ്റം ലാംഗ്വേജുകളും ഇതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇംഗ്ലീഷ്, ഹിന്ദിക്ക് പുറമെ മലയാളം, തമിഴ്, തെലുങ്ക് അങ്ങനെ ഒരുപാട് ലാംഗ്വേജുകളുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ലാംഗ്വേജ് ഏതാണോ അത് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ വളരെ സുഖമുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങളതെന്ത് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് തന്നെ വീഡിയോ കാണുന്നെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായി കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം അതിൻ്റെ തൊട്ടടുത്തായി കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. ആദ്യമായിട്ട് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുവേണ്ടി പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയതിന് ശേഷം അവിടെ സെർച്ച് ചെയ്യുക. സെർച്ച് ബാറിൽ വേർ ഈസ് മൈ ട്രെയിൻ എന്ന് സെർച്ച് ചെയ്യുക. ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ രണ്ടാമതായിട്ട് വരുന്ന റിസൾട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ആപ്ലിക്കേഷന്. ഇവിടെ നിന്ന് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഓപ്പൺ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. ഇതിൽ മുകളിലായിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ഉള്ളിലുള്ള ഫംഗ്ഷൻ്റെ ഒരു സ്ക്രീൻഷോട്ട് മുകളിലായിട്ട് നമുക്ക് സ്ലൈഡ് ചെയ്ത് നീക്കാൻ പറ്റുന്ന രീതിയിലുണ്ടാവും. അതിന് താഴെയായിട്ട് ചൂസ് യുവർ ലാംഗ്വേജ് എന്നുണ്ടാവും. ഡിഫോൾട്ടായിട്ട് ഇംഗ്ലീഷ് ആയിരിക്കും സെലക്ട് ആയിട്ട്. ഞാനിവിടെ മലയാളമാണ് സെലക്ട് ചെയ്യുന്നത്. മുകളിലായിട്ട് തുടങ്ങുന്ന സ്റ്റേഷൻ എന്നുള്ളിടത്ത് നമ്മൾ എവിടെ നിന്നാണ് യാത്ര ചെയ്യാൻ തുടങ്ങുന്നത് അതും ഇറങ്ങുന്ന സ്റ്റേഷൻ എന്നുള്ളിടത്ത് എവിടേക്കാണ് പോകുന്നത് ആ സ്ഥലവും എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് തിരൂരിൽ നിന്നും പാലക്കാടേക്ക് പോയപ്പോഴാണ് ഈ വീഡിയോ എടുത്തിട്ട് ട്രെയിൻ തിരയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ട്രെയിനിൻ്റെ നമ്പറോ പേരോ അറിയാമെന്നുണ്ടെങ്കിൽ അതിന് താഴെയായി കാണുന്ന ട്രെയിനിൻ്റെ നമ്പർ അവർ പേര് എന്നുള്ളത് ട്രെയിൻ തിരയൽ എന്നുള്ളതിൽ കൊടുത്തിട്ട് സെർച്ച് ചെയ്താൽ ആ ട്രെയിനിൻ്റെ ഡീറ്റെയിൽ കിട്ടും. അതിൻ്റെ ഏറ്റവും നല്ലത് മുകളിലേക്ക് കൊടുക്കണം. അപ്പോൾ ആ അന്നുള്ള ഏതെല്ലാം ട്രെയിനുണ്ടോ ആ തിരൂരിൽ നിന്നും പാലക്കാട്ടേക്ക് എന്നുള്ളത് അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇങ്ങനെ കൊടുത്തതിന് ശേഷം ട്രെയിൻ തിരയൽ എന്നുള്ള ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. മുകളിലായി കാണുന്ന പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അന്നത്തെ എല്ലാ ട്രെയിനിൻ്റെയും ഡീറ്റെയിൽ അവിടെ കിട്ടുന്നതാണ്. അതിൽ ഈ ബ്ലൂ കളർ കാണുന്നതാണ് അന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകൾ. ഗ്രേ കളറിലുള്ളത് അത് അവിടെ നിന്നും മറ്റു ദിവസങ്ങളിൽ യാത്ര അതിലൂടെ പാസ് ചെയ്യുന്ന ട്രെയിനുകളാണ്. അതന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്ന ആ ദിവസങ്ങളിൽ ആ ട്രെയിൻ ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് ആ ഗ്രേ കളറായി കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വലതുഭാഗത്തായിട്ട് എനേബിളായി കിടക്കുന്നതിൻ്റെ വലതുഭാഗത്തായിട്ട് GN എന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ട് കാണുന്നുണ്ട്. അത് അതിൻ്റെ ടിക്കറ്റിൻ്റെ റേറ്റാണ്. GN എന്ന് പറഞ്ഞാൽ ജനറലിന് 25 രൂപ, 60 രൂപ അങ്ങനെയൊക്കെ ആയിട്ടുള്ള അതിൻ്റെ ടിക്കറ്റ് റേറ്റാണ് കാണിക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് സീറ്റ് കപ്പാസിറ്റി അതുപോലെ തന്നെ ട്രെയിൻ നമുക്ക് മറ്റുള്ള AC, സ്ലീപ്പർ അതിൻ്റെയൊക്കെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് വലതുഭാഗത്ത് കാണുന്ന ആ GN എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അതിൽ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ജനറൽ, SL, സ്ലീപ്പർ, AC എന്നുള്ളത് കാണും. അവിടെ നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ വലതുഭാഗത്തായിട്ടുള്ള അതിൻ്റെ റേറ്റ് മാറുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് റേറ്റ് ആണ് അവിടെ കാണിക്കുന്നത്. അത് നമുക്ക് ആവശ്യമുള്ളത് അങ്ങനെ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ നോക്കാം. ഏതാണ് നമുക്ക് ഉദ്ദേശിക്കുന്ന വണ്ടി, ലോക്കൽ വണ്ടിയാണോ അതോ ഫാസ്റ്റ് പാസഞ്ചർ ആണോ എന്നൊക്കെ നമുക്ക് അവിടെ നിന്ന് തീരുമാനിക്കാൻ പറ്റും. പിന്നെ അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ദിവസം, എല്ലാ ദിവസവും എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മാറ്റിയിട്ട് ഇന്ന് മാത്രമുള്ളത് നാളത്തേത് അങ്ങനെയാണെങ്കിൽ നോക്കിയിട്ട് അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യുക. പിന്നെ അതിനുശേഷം നമുക്ക് ഏതാണ് പോകേണ്ട ടൈമുള്ള വണ്ടി, എനിക്ക് നമ്പറിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ സ്റ്റാറ്റസ് നമുക്കറിയാൻ വേണ്ടി അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക്
ഇതുപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും ലഭിക്കുക. ഇവിടെ നമ്മൾ പെർമിഷൻ എല്ലാം അലോ ചെയ്ത് കൊടുക്കണം. പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിട്ട് നമുക്ക് ലഭിക്കുക. അപ്പോൾ ട്രെയിനിന്റെ ഒരു ലൈൻ മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ നമ്മളോട് ഈ റീഫ്രഷ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിലായിട്ട് ചോദിക്കുന്നത് ട്രെയിനിന്റെ ഉള്ളിലാണോ? ഇല്ല, അതെ. ഉള്ളിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതെ എന്നുള്ളത് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അത് ഗ്രീൻ ബട്ടൺ ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ട്രെയിനിന്റെ സ്റ്റാറ്റസ് ലഭിക്കും. അല്ല എന്നുണ്ടെങ്കിൽ മുകളിൽ നമ്മൾ ഇന്റർനെറ്റ് എന്നുള്ളിടത്ത് പോയിട്ട് മാറ്റി കൊടുത്തിട്ട് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ട്രെയിനിന്റെ സ്റ്റാറ്റസ് കറക്റ്റ് കിട്ടും. ഇപ്പോൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ മുകളിലായിട്ട് ഡിപ്പാർച്ചർ തിരൂര് എന്നുള്ള നോട്ടിഫിക്കേഷനും വന്നു. അതുപോലെ തന്നെ താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് ഈ ട്രെയിൻ എത്ര ടൈം ഡിലേ ആണ് എന്നും അതുപോലെ തന്നെ പിന്നെ വരെ നമുക്കതിൽ കാണാൻ പറ്റുന്നതാണ്. പിന്നെ ട്രെയിന് പോയിക്കൊണ്ടെന്ന് ഇരിക്കുന്നതിനനുസരിച്ച് പിന്നെ അതിന്റെ സ്റ്റാറ്റസിൽ മാറ്റം വരെ നമുക്ക് നോട്ടിഫിക്കേഷൻ ഓരോ സ്റ്റേഷൻ എത്താറാകുമ്പോഴേക്കും നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ തന്നെ അവിടെ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് നോട്ടിഫിക്കേഷൻ വരും, ഇത്ര കിലോമീറ്റർ ഇനിയുണ്ട്, ഇത്ര ടൈം ഡിലേ ആയിട്ടാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഈ ആപ്ലിക്കേഷൻ എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Hi friends, please subscribe my channel then press the bell icon.